ഹായ്, ഇതിലാക്കണേ. അപ്പോൾ നമ്മൾ പുതിയൊരു പാർട്ടായിട്ട് സീരിയസ് ആയിട്ടുള്ളൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മലപ്പുറത്തെ ഫിഷിംഗ് സ്പോട്ടുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. മലപ്പുറം മാജിയേരിപ്പള്ളി കഴിഞ്ഞ് കോൽമണ്ണയിലാണ് ഈ സ്പോട്ട്. റോഡിൻ്റെ സൈഡിൽ കട്ട പതിച്ച അങ്ങനെ വന്ന് ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങാൻ കാണും. ആ സ്റ്റെപ്പ് ഇറങ്ങി നേരെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പുതുതായിട്ട് ഒരു മണ്ണിൻ്റെ റോഡ് മാതിരി കെട്ടിയിട്ടുണ്ട്. അതിലിറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഫ്രോഗ് കാസ്റ്റിങ്ങിനും ലൂർ കാസ്റ്റിങ്ങിനും അതുപോലെ കരിമീൻ ഫിഷിങ്ങിനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്പോട്ടുകൾ ഇനിയും പരിചയപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സ്പോട്ട് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും അറിയിക്കുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ സ്പോട്ടുകൾ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സ്പോട്ടുകൾ പരിചയപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ഇനി ഇത് തുടരണോ വേണ്ടയോ എന്നുള്ള അഭിപ്രായം നെക്സ്റ്റായിട്ട് അറിയിക്കുക. ഓക്കെ, ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വന്നാൽ ഫസ്റ്റ് കിട്ടുന്ന ഒരു ലൊക്കേഷനാണിത്. കുറച്ചപ്പുറത്തേക്കൊക്കെ ഉണ്ട്, ഇങ്ങനെ നിവർന്ന് കിടക്കുകയാണ്. ഏതായാലും സമയം കൂടുതൽ കളയുന്നില്ല. ഞാൻ മൊബൈൽ ചെസ്റ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. വേണ്ട, ഇങ്ങനെ കിടക്കുകയാണ്. സൈഡൊക്കെ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ പഴയമാതിരി മീനൊന്നുമില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി എന്നുള്ള ആൾക്കുള്ള ചെറിയ വീഡിയോ. മലപ്പുറത്ത് എവിടെയൊക്കെയാണ് ചെറുമീൻ അടിക്കാൻ പറ്റുന്ന സ്ഥലം അല്ലെങ്കിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്നുള്ളതിന്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പരിപാടി നോക്കാം. തെങ്ങിൻ്റെ ബയോനെറ്റ് 8 ഫീറ്റ് റോഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മളൊരുപാട് സ്നേക്ക് ഫിഷിങ് ചെയ്തിട്ടുള്ള റോഡാണ്. എല്ലാവർക്കും, നമ്മളെ ചാനൽ കാണുന്ന എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള റോഡാട്ടോ. അതുപോലെ തന്നെ നമ്മളെ FXൻ്റെ ഒരു 2500 സീരീസിലുള്ള ഒരു ചെറിയ റീലുമാണ്. 15 mm 20 LB 15 mm അങ്ങനെ എങ്ങാണ്ട് വരുന്ന ഒരുപാട് മുന്നേ വാങ്ങിയ ബ്രൈഡാണ്, കറക്റ്റായിട്ട് അറിയില്ല. ഒരു ഇന്തോനേഷ്യൻ ഹാൻഡ്മെയ്ഡ് ആയിട്ടുള്ള ബസ് ഫ്രോഗിൻ്റെ ഒരു ഹാൻഡ്മെയ്ഡ് ഫ്രോഗാണ്. ഒരു നമ്മളെ ഫ്രോഗി ഇറക്കുന്ന ബസ് ഫ്രോഗ്. ഇതാണ് ഫസ്റ്റിൽ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങാൻ പോവുകയാണ്. ജസ്റ്റിൽ മൊബൈൽ വെച്ചിട്ടുള്ള ഒരു ചെറിയ പരിപാടിയാണ്. പരിമിതികളുണ്ട്, ക്യാമറ ഒന്നും ആയിട്ടില്ല കേട്ടോ നമുക്ക്. ഫ്രോഗിൽ നമുക്ക് പറയത്തക്ക റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇനി വാളേൻ്റെ ഒക്കെ മറിച്ചിടുമാതിരി തോന്നുന്നുണ്ട്. നമുക്ക് സ്പിന്നർ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. വാണിയംകുളം ഉള്ള റജി എന്ന് പറഞ്ഞ ആളുടെ ഒരു കടയിൽ നിന്ന് അയച്ചു തന്ന കേട്ടോ. നല്ല അടിപൊളി സ്പിന്നറാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഉള്ള സ്പിന്നറാണ് കേട്ടോ. ഭയങ്കര ഉടക്കുള്ള സ്ഥലം കേട്ടോ. അവിടെ താപാൻ വിടാൻ ഏതായാലും പറ്റില്ല. അവിടെ കുറച്ചൊന്നതായിട്ട് മേലെ കൂടെ വലിക്കാം. നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന സ്പിന്നർ അയച്ചു വെച്ചിട്ട് ലൂക്കാൻ്റെ ഗോൾഡൻ കളർ സ്പിന്നർ ഒന്ന് പരീക്ഷിക്കുന്നുണ്ട്. കാരണം സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന ടൈം ആയതുകൊണ്ട് ഗോൾഡൻ കളറിൽ നല്ല റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഉപയോഗിച്ചു കൊണ്ടിരുന്ന സ്പിന്നർ ഒന്നും കൂടെ ഒക്കെ വെയിൽ വന്നതിന് ശേഷം നമുക്ക് കാസ്റ്റ് ചെയ്യാം. എന്താ ഇതിൻ്റെ ഒരു ഗ്ലൈസിങ് ഉണ്ടല്ല, അടിപൊളി സ്പിന്നറാണ്. നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇതൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. strike.
നമുക്ക് എന്തായാലും നമ്മളെ സ്പോട്ട് പരിചയപ്പെടുത്തുന്ന രീതിയിലൊരു മീൻ അടിച്ചിരിക്കുകയാണ്. ചെറിയ മീനാട്ടോ, ചെറിയ മീനാണ് നമുക്ക് അടിച്ചിട്ടുള്ളത്. അതാണ്ട ചെറിയൊരു ചെറുമീനായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളതിനെ ഉപദ്രവിക്കാതെ അങ്ങോട്ട് റിലീസാക്കിയിരിക്കുകയാണ്. നമ്മൾ ലൂർ കാസ്റ്റിങ്ങിൽ പിന്നെ സ്ട്രൈക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അൾട്രാ ഡൈറ്റും കുറച്ച് കാസ്റ്റ് ചെയ്ത് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ കുറച്ച് കരിമീൻ ബൈറ്റ് ഉണ്ട്, പോൾ റോഡും ഉണ്ട്, അൾട്രാ ഡൈറ്റ് റോഡും ഉണ്ട്. ഇപ്പോൾ ബൈറ്റിൽ എന്തെങ്കിലും കിട്ടും നോക്കാം നമുക്ക്. നമ്മൾ ചെറിയൊരു മാൽച്ചൂണ്ട കിട്ടിയിട്ടുണ്ട്, ചെറിയ കരിമീനൊക്കിൽ. അതിലൊന്ന് ബൈറ്റ് ഇട്ട് നോക്കാം അൾട്രാ ഡൈറ്റ് റോഡ് വെച്ചിട്ട്. അടിപൊളി അടിപൊളിയാണ്. ഭയങ്കര ജൈവം കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ട് കരിമീൻ കേട്ടോ. കരിമീൻ ഒരു അടിപൊളി കരിമീൻ ഗൈസ്. സൂപ്പർ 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 കരിമീൻ. അല്ല നല്ല അടിപൊളി കരിമീൻ. വലിയ ഉറവായിട്ട് അടിക്കുന്നത് അൾട്രാലൈറ്റിൽ. ഹെവി പെരല് ഒരു നെത്തോലയും കൂടി കുടുങ്ങിയിട്ടുണ്ട്, ഒരു വെത്തലും കൂടെ കുടുങ്ങിയിട്ടുണ്ട്. ചൂണ്ടൊക്കെ കുടുങ്ങിയണ്ട പെരലുണ്ട, നല്ല ഹെവി പെരലട്ടോ. ലൈറ്റിൽ ബൈറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ അൾട്രാലൈറ്റ്. പുഴക്കരയിലൊക്കെ നിൽക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ കാലിൻ്റെ താഴെ ഭാഗം അങ്ങ് പൊട്ടിപ്പോകുന്നൊരു സീനാണ് കാണുന്നത്. ഇത്രയും മീനുകൾ മാത്രമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ.
ഒരു കരിമീൻ നല്ല സൈസുള്ള കരിമീനാണ്. മെയിനായിട്ട് നമ്മൾ സ്പോട്ട് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ സ്പോട്ടുകൾ പരിചയപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.